ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം ത്വം സജ്ജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു സിന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. हरे कृष्णा. ഹരേ കൃഷ്ണ മാതാജി. രണ്ടോട്ടാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളപ്പോ 4-ാമത്തെ അധ്യായം വരെ കഴിഞ്ഞു. ഇന്ന് നമ്മള് 5-ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ മാതാജി. മാതാജിയുടെ വീഡിയോ ഓഫ് ആണ്. ഓ, വീഡിയോ ഓഫ് ആയിരുന്നല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 5 ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. ഇതിനകത്ത് ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. മാതാജി ഷഡ്ഗോസ്വാമികൾക്ക് സമർപ്പണം ചെയ്തില്ല. നമുക്ക് എല്ലാവർക്കും സമർപ്പണം ചെയ്യാം. ദാ വായിച്ചോ. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാകൃഷ്ണ പദാരവിന്ദ ഭജന നന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മൾ ആദ്യത്തെ ഈ ശ്ലോകം പഠിക്കാനുള്ള ശ്ലോകം. അന്യാഭിലാഷിതാ ശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലാനം ഭക്തിരുത്തമ. അടുത്ത നമ്മൾ പഠിക്കേണ്ട ശ്ലോകം. സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തിരുച്യതേ. ഇത് അടുത്തത് നമ്മൾ പഠിക്കേണ്ട ശ്ലോകമാണ്. അത ശ്രീകൃഷ്ണ നാമാദീന ഭവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈ സേവോന്മുഖേ ഹി ജിഹ്വാദോ സ്വയം ഏവ സുരത്യത. ഇത് നമ്മള് നേരത്തെ അറിയാവുന്ന തന്നെ ശ്ലോകമാണ് അല്ലേ? ഇത് എവിടെയാണ് ഈ ശ്ലോകം ഉള്ളത്? ഈ ശ്ലോകം നേരത്തെ പഠിച്ചിട്ടുള്ള ശ്ലോകമായിരിക്കും. അത ശ്രീകൃഷ്ണ നാമാദി ന ഭവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈ സേവോന്മുഖേഹി ജിഹ്വ. ജിഹ്വയിലൂടെയാണ് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഭഗവാന്റെ
സേവ തുടങ്ങുന്ന എവിടെ നിന്നാണ്? ജിഹ്വ, നമ്മുടെ നാവിൽ നിന്നാണ് അല്ലെ. ഭൗതികമായി മലിനമായ ഇന്ദ്രിയങ്ങളിലൂടെ ഭഗവാന്റെ നാമരൂപം, ഗുണം, വിനോദങ്ങൾ എന്നിവയുടെ അതീന്ദ്രിയ സ്വഭാവം ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്താൽ ഒരാൾ ആത്മീയമായി പൂരിതനാകുമ്പോൾ മാത്രമേ ഭഗവാന്റെ അതീന്ദ്രിയമായ നാമം, രൂപം, ഗുണം, വിനോദങ്ങൾ അവനിൽ വെളിപ്പെടുകയുള്ളൂ. നമ്മള് ഇതെല്ലാം കഴിഞ്ഞു. ഇത് ഞാൻ ലെവൽ 3യുടെ സ്ലൈഡാണ് എടുത്തത്. ഭക്തിശാസ്ത്രിയിലധികം പറയാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് ഡീറ്റെയിൽ പോകുന്നുണ്ട്. ഞാൻ ലെവൽ 3യുടെ സ്ലൈഡ് എടുത്തു. ഓക്കെ. അധ്യായം 5, ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. അപ്പോൾ നമ്മള് ഭക്തിയുത സേവനം, ഭക്തി യോഗ എന്ന് പറയുമ്പോൾ ഭക്തി യോഗയിലേക്ക് വരാനായിട്ട് എന്താണ് ഒരു വ്യക്തിയുടെ യോഗ്യത എന്തായിരിക്കണം? നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടു. ഭക്തിയിലേക്ക് വരാനുള്ള യോഗ്യത എന്തായിരുന്നു? പറഞ്ഞോളൂ. ആരും ഒന്നും പറയണില്ലല്ലോ. കൃഷ്ണ, ഭൗതികപരമായ യാതൊരു ക്വാളിറ്റിയും സത്യത്തില് ഭക്തിയിലേക്ക് വരാൻ ആവശ്യമില്ല. ആ ഭക്തിയിലേക്ക് വരാനായിട്ട് ശരിക്കും ഭക്തി ഒന്നിനെയും ആശ്രയിക്കുന്നില്ല അല്ലെ. ഭക്തി ഇൻഡിപെൻഡന്റ് ആണ്. ഭക്തിയിൽ വരാൻ നമുക്ക് യോഗ്യത എന്ന് പറയുമ്പോൾ എങ്ങനെയുള്ളവരാണ് ഭക്തിയിലോട്ട് വരിക? എങ്ങനെയാണ് ഒരാൾ ഭക്തിയിലേക്ക് വരിക? ഒന്ന്, ഭക്തന്റെ കാരുണ്യം. ഭഗവാന്റെയും കാരുണ്യം. പിന്നെ രണ്ടാമത്, ആ വ്യക്തിക്ക് എങ്ങനെ ആയിരിക്കണം? 2 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരുപാട് ഭൗതിക കാര്യങ്ങളിൽ ആസക്തി ഉണ്ടാവാൻ പാടില്ല, ഒരുപാട് അനാസക്തിയും ഉണ്ടാകാൻ പാടില്ല. ഇത് രണ്ടും ഭക്തിയിൽ വരാനായിട്ട് പ്രയാസമുള്ള കാര്യമാണ്. ഇനി നമ്മൾ ഒരു ഭക്തിയിൽ വരാനായിട്ട് നമ്മൾക്ക് ആർക്കൊക്കെ ഭക്തിയിൽ വരാം, ഈ യോഗ്യതയൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങനെയുള്ള വ്യക്തികൾക്കും ഭക്തിയിലേക്ക് കൊണ്ടുവരാനും ഭക്തന്റെ സംഘം കൊണ്ട് സാധിക്കും എന്ന് നമ്മൾ കാണുന്നു. അപ്പോൾ മറ്റ് പ്രക്രിയകൾ നോക്കാം. ഇപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിക്കാനുള്ള ഭക്തിയോഗ അല്ലാതെ മറ്റേതൊക്കെ പ്രക്രിയകളുണ്ട്? ആത്മസാക്ഷാത്കാരത്തിന് പല പ്രക്രിയകളുണ്ടല്ലോ. അതിലൊന്നാണ് നമ്മൾ ഫോളോ ചെയ്യുന്ന ഭക്തിയോഗ. അതല്ലാതെ വേറെ ഏതൊക്കെയുണ്ട്? അഷ്ടാംഗയോഗയുണ്ട്, ജ്ഞാനയോഗ, ജ്ഞാനയോഗം, കർമ്മയോഗം. കർമ്മയോഗം അല്ലെ. പല നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിരുന്നു. ഈ പറയുന്ന യോഗയ്ക്കെല്ലാം നമുക്ക് ബാഹ്യമായിട്ടുള്ള പല കാര്യങ്ങളെ ആശ്രയിച്ചേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഉദാഹരണം എടുത്താൽ ജ്ഞാനയോഗം. ജ്ഞാനയോഗം ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഒന്നാമത് നല്ല ബുദ്ധി ഉണ്ടായിരിക്കണം, വേദങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചിരിക്കണം. കൂടാതെ അവർക്ക് മറ്റുള്ള എല്ലാം ഉപേക്ഷിക്കണം, ഭൗതികമായിട്ടുള്ളതെല്ലാം ഉപേക്ഷിച്ച് അത്രയും തലത്തിലെത്തിയാൽ മാത്രമേ ജ്ഞാനയോഗം അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റൂ. ഇനി അഷ്ടാംഗയോഗ എടുക്കാം. അഷ്ടാംഗയോഗ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഷ്ടാംഗയോഗ എവിടെ പോയാണ് ചെയ്യുന്നത്? വിജനമായ സ്ഥലത്തിന്, കാട്ടിൽ പോണം, കാടുകളിലൊക്കെ പോയി, കാടുകളിൽ പോയിട്ട് വേണം അഷ്ടാംഗയോഗ ചെയ്യാൻ. പിന്നെ അവര് പൂർണ്ണമായിട്ട് എല്ലാത്തിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആയി എല്ലാം ഉപേക്ഷിക്കണം. ഒരു സന്യാസി ആയിരിക്കുന്ന വ്യക്തിക്ക് അഷ്ടാംഗയോഗ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് കർമ്മകാണ്ഡം ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കർമ്മകാണ്ഡ പ്രകാരം യജ്ഞങ്ങൾ ചെയ്യണം. യജ്ഞം ചെയ്യണമെങ്കിൽ സമയം, കാലം, പിന്നെ യജ്ഞത്തിന് ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾ, യജ്ഞത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന മന്ത്രം, ഇതെല്ലാം കറക്റ്റ് ആണെങ്കിൽ മാത്രമേ ആ യജ്ഞം, അത് മന്ത്രം ഉച്ചരിക്കുന്ന രീതി, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്യും. ഇതൊക്കെ കറക്റ്റ് ആയാലേ ആ കർമ്മകാണ്ഡ പ്രകാരം ചെയ്യുന്ന യജ്ഞം പെർഫെക്റ്റിലായിട്ട് വരുത്തുള്ളൂ. എന്നാൽ ഭക്തി യോഗ എന്ന് പറയുമ്പോൾ ഇതിനെ ഒന്നും, ബാഹ്യമായിട്ടുള്ള ഒന്നിനെയും ആശ്രയിച്ച് ചെയ്യുന്നതല്ല ഭക്തി യോഗ എന്ന് പറയുന്നത് അല്ലെ. ഭക്തി യോഗയില് ഈ ഒരു ചാപ്റ്ററിൽ, അതുകൊണ്ടാണ് പ്രഭുപാദർ ഇതിനെ ഭക്തിയുത സേവനത്തിന്റെ എന്താണ്, നമുക്ക് ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ അത് ശുദ്ധമാണ്, ബാഹ്യമായ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. നമ്മൾ പുണ്യജന്മം ചെയ്തവർക്കേ ഭക്തി ചെയ്യാൻ പറ്റൂ, അങ്ങനെയില്ല. ഏത് ജന്മം എടുത്താലും ചണ്ടാളനാണെങ്കിൽ പോലും അവന് ഭക്തനാവാനുള്ള അവകാശമുണ്ട്, അവന് ഭക്തനാവാൻ സാധിക്കും. നമുക്ക് പല ഉദാഹരണങ്ങൾ എടുക്കാം. ഒരു ഭക്തനാവണമെങ്കിൽ മനുഷ്യനാവണമെന്ന് പോലും ഇല്ല അല്ലെ. ശ്രീമദ് ഭാഗവതത്തിലെ ഉദാഹരണങ്ങൾ പറയാമോ? ഭാഗവത, രാമായണം ഒക്കെ ഉദാഹരണം നമുക്ക് പറയാം. ആരാണ് മനുഷ്യനല്ലാതെ തന്നെ ഭക്തരായിട്ടുള്ളത്?
ഭക്തന്മാരാരൊക്കെയാണ്? ഗജേന്ദ്ര. ഗജേന്ദ്രൻ. ഗജേന്ദ്രൻ അല്ലെ, ആനയുടെ ശരീരത്തിലിരുന്ന് തന്നെ ഭക്തനായി. ഹനുമാൻ, ഹനുമാൻ, പിന്നെ ശ്രീവൻ, ബാലി, ഇതൊക്കെ. ജഡായു. ജഡായു പക്ഷിയുടെ ശരീരത്തിലാണ് ജഡായു അല്ലെ. അപ്പം മനുഷ്യ ജന്മം തന്നെ വേണമെന്നില്ല. ഇനി നമുക്ക് പ്രായം എടുക്കാം. പ്രായം ഇത്ര വയസ്സായാലേ ഭക്തി ചെയ്യാവുന്നുണ്ടോ? വളരെ ചെറുപ്രായത്തില്. ഉദാഹരണം നമുക്ക് പറയാം. പ്രഹ്ലാദ്, പ്രഹ്ലാദ്, പ്രഹ്ലാദ് മഹാരാജ്, ധ്രുവ മഹാരാജ് അല്ലെ. മഹാരാജ്, പ്രഹ്ലാദ് മഹാരാജ്, ധ്രുവ മഹാരാജ് ഒക്കെ എത്ര വയസ്സിലാണ് ചെയ്തത്? അപ്പൊ പ്രായം ഒരു പ്രശ്നമേ അല്ല. ഇനി ജനനം, ബ്രാഹ്മണനായാലേ ഭക്തി ചെയ്യാൻ പറ്റുമെന്നുള്ളോ? നീച ജന്മത്തിൽ ജനിച്ചവർ വരെ ഉയർന്ന ഭക്തരായി. ഉദാഹരണം, താഴ്ന്ന വ്യാസദേവൻ, കനകദാസ് ആരോ പറഞ്ഞു അല്ലെ, കനകദാസ, നമ്മുടെ ഉടുപ്പി കൃഷ്ണന്റെ ഉടുപ്പി കൃഷ്ണന്റെ കൃഷ്ണാനീം വേഗൻ അത് കൃഷ്ണൻ തിരിയാനുള്ള കാരണം കനകദാസ് ആണ് അല്ലെ. താഴ്ന്ന കുലത്തിലുള്ളവനാണ് എന്ന് പറഞ്ഞ് ഭഗവാനെ കാണാൻ അനുവദിച്ചില്ല. പക്ഷെ ഭഗവാൻ തന്നെ തിരിഞ്ഞ് കാണിച്ചു കൊടുത്തു. പിന്നെ ആരോ പറഞ്ഞു, നാരദ മഹർഷിയുടെ ജന്മം അല്ലെ. കഴിഞ്ഞ ജന്മത്തില് അദ്ദേഹം ശൂദ്രസ്ത്രീയുടെ മകനായിട്ട് പോലും ഭക്തന്മാരുടെ സംഘം, ഭക്തിവേദാന്ത ഭക്തരുടെ സംഘം കൊണ്ട് ശുദ്ധഭക്തനായി മാറി. ഹരിദാസ് താക്കൂർ മുസൽമാനായിട്ട് ജനിച്ചിട്ടും നാമാചാര്യനായിട്ട് ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് ആ ഒരു സ്ഥാനമാണ് കൊടുത്തത്. പിന്നെ നമ്മള് ഈ വേട്ട ആടുന്ന രത്നാകരൻ വാൽമീകിയായി മാറി. പിന്നെ മൃഗാരി അല്ലെ, മൃഗാരി. അപ്പൊ ഏത് കുലം, താഴ്ന്ന എത്ര നീച കുലത്തിലാണെങ്കിൽ പോലും അവന് ഭക്തനാവാൻ സാധിക്കും. ഇനി സൗന്ദര്യം നോക്കുന്നുണ്ടോ ഭഗവാൻ? നല്ല സൗന്ദര്യമുള്ളവർക്ക് മാത്രമേ ഭഗവാൻ ഭക്തി കൊടുക്കുകയുള്ളൂ. അത് നമുക്ക് കുബ്ജ എങ്ങനെയുള്ള സ്ത്രീയായിരുന്നു? കുബ്ജ ഒരു കൂനിയായിട്ടുള്ള വികൃതമായിട്ടിരിക്കുന്ന സൗന്ദര്യം ഇല്ലാത്ത ഒരു സ്ത്രീ ആയിരുന്നു. കുബ്ജയ്ക്കും ഭഗവാൻ ഭക്തിയിലേക്ക് വരാൻ അവസരം കൊടുത്തു. പിന്നീട് പിന്നെ നമുക്ക് വിതുരനെ ഒരു ഉദാഹരണം പറയാം അല്ലെ. ശൂദ്രാണിയുടെ മകനാണ് വിതുരർ. അതായത് അച്ഛൻ പേരൻസ് കറക്റ്റ് ആയിട്ടുള്ള രീതിയിലല്ല വന്നത്. അങ്ങനെ വന്നാലും അതൊന്നും ഭഗവാൻ നോക്കുന്നില്ല. ഇനി നമുക്ക് സമ്പത്തുണ്ടെങ്കിലേ ഭഗവാൻ സ്വീകരിക്കുകയുള്ളോ? ദരിദ്രനാണെങ്കിൽ പോലും ഭഗവാൻ സ്വീകരിക്കും. അതിനുദാഹരണം സുദാമ അല്ലെ. സുദാമ അത്രയും ദരിദ്രനാണെങ്കിലും ഭഗവാൻ സുദാമയുടെ കാൽപാദം കഴുകി തൻ്റെ സുഹൃത്തിനെ സ്വീകരിക്കുകയാണ് ഭഗവാൻ ചെയ്തത്. അപ്പൊ ഭഗവാന് ഭക്തി എന്ന് പറയുന്ന ഇതിനെ ഒന്നും ആശ്രയിക്കുന്നില്ല. കാരണം പണ്ട് ഈ 500 വർഷമല്ല, നമ്മുടെ ഭക്തി വിനോദ് ഠാക്കൂർ, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ മഹാരാജ് അവരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് ഈ കുലത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ബ്രാഹ്മണർ, അതായത് ബ്രാഹ്മണനായിട്ട് ജനിച്ചാൽ മാത്രമേ ബ്രാഹ്മണനായിട്ട് അംഗീകരിക്കുകയുള്ളൂ. താഴ്ന്ന കുലത്തിലുള്ളവരെ അംഗീകരിക്കാത്ത ഒരു സമൂഹം ഒരുപാടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഇടയിൽ വന്ന് ഭക്തി വിനോദ് ഠാക്കൂർ ആണ് അതിന് ആ ഒരു ഫൈറ്റ് തുടങ്ങിയത്. പിന്നെ അത് ഭക്തി സിദ്ധാന്ത തന്റെ മകൻ അത് ഏറ്റെടുത്ത് ഫൈറ്റ് ചെയ്തു. അതിന് നമ്മളിവിടെ ബുക്കിൽ ഇതിനകത്ത് വരുന്നുണ്ട്, നിത്യാനന്ദ വംശം എന്ന് പറയുന്ന കണ്ടോ, 2ാമത്തെ പാരഗ്രാഫിൽ വരുന്നുണ്ട് നിത്യാനന്ദ വംശം. നിത്യാനന്ദ വംശം എന്ന് പറഞ്ഞാൽ നിത്യാനന്ദ പ്രഭു ഉണ്ടല്ലോ, നിത്യാനന്ദ പ്രഭുവിന്റെ ആ കുലത്തില് അവിടെ ജനിച്ച പിന്മുറക്കാര് അവര് സ്വയം അവകാശപ്പെടുന്ന ഞങ്ങൾ നിത്യാനന്ദ വംശത്തിലുള്ളവരാണ്. അപ്പൊ തങ്ങൾക്ക് മാത്രമേ ഭക്തിയുദ്ധ സേവനം നടത്താനും പ്രചരിപ്പിക്കാനും അവകാശമുള്ളൂ എന്ന് അവര് വാദിക്കുന്നു. അപ്പൊ വേറെ ആരെയും ചെയ്യാൻ അനുവദിക്കില്ല. ആ കുടുംബത്തിൽ ജനിച്ചാൽ മാത്രം അവർക്ക് മാത്രം അവകാശപ്പെട്ടത് എന്ന് പറയുന്നു. അപ്പൊ ജനനത്തിന്, ആ ബർത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന
ഒരു സമൂഹമായിരുന്നു. പക്ഷെ അവരുടെ ഇടയിലാണ് ഭക്തിസിദ്ധാന്ത സരസ്വതി താക്കൂർ, ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ശക്തനായ ആചാര്യൻ, ഈ അവകാശവാദത്തെ തകർത്ത് കളയുന്നതുവരെ ഇക്കൂട്ടർ അവരുടെ കൃത്രിമാധികാരം ചെലുത്തി വന്നിരുന്നു. കഠിനമായ സമരം തന്നെ വേണ്ടി വന്നു. പക്ഷെ ഒടുവിൽ ജയിച്ചു. ഭക്തിയുത സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയല്ലെന്ന് സ്ഥാപിക്കപ്പെട്ടു. അതിനു പുറമെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ ആരു തന്നെ ആയാലും അയാൾ സ്വയം ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായി കണക്കാക്കാനും തുടങ്ങി. അങ്ങനെ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള സമരം ആത്യന്തിക വിജയം നേടി. അല്ലെ? അപ്പോൾ ആരാണോ ഇത് സ്വീകരിക്കുന്നത്, ഏത് കുലത്തിലുള്ളവനാണെങ്കിലും അത് സ്വീകരിച്ചാൽ അവൻ ഉയർന്ന ബ്രാഹ്മണനേക്കാൾ ഉയർന്ന തലത്തിലേക്ക് കാണും. ഇന്നലെ ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ഡിസപ്പിയറൻസ് ഡേ ആയിരുന്നു, അല്ലേ? അപ്പം നമ്മൾ എപ്പോഴും ഡിസപ്പിയറൻസ് ഡേയിലാണ് കൂടുതൽ അദ്ദേഹത്തെ കുറിച്ച് വായിക്കുന്നത്. അപ്പം ഭക്തിവിനോദ് ഠാക്കൂറിന്റെ അദ്ദേഹത്തിന് സുഖമില്ലാതെ വന്നപ്പോൾ ഒരു ബ്രാഹ്മണനും വൈഷ്ണവനും ആരാണ് ഉയർന്നത് എന്ന് അറിയാൻ ഒരു ഡിബേറ്റിന് ഇദ്ദേഹം പോകുന്ന ഒരു സന്ദർഭമുണ്ട്, അല്ലെ? അപ്പോൾ അതിനകത്ത് അദ്ദേഹം സംസാരിക്കുമ്പോൾ ആദ്യം ആരെയാണ് പുകഴ്ത്തി പറയാ? ബ്രാഹ്മണനെ ഉയർത്തി ആദ്യം പറയല്ലേ? അപ്പൊ എല്ലാരും കൈയടിക്കും. അദ്ദേഹം പറയുന്നത് ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ എന്താ, ദേവന്മാര് പോലും വന്ന് വണങ്ങും എന്ന ഒരു വ്യക്തികളാണ് അവര്. ഭഗവാന് പ്രിയപ്പെട്ടതാണ്, ആത്മീയമായി ഉയർന്നവരാണ്. അപ്പം ബ്രാഹ്മണനെ ഉയർത്തി പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവും. അവിടെ ഇരുന്നവർ വിചാരിക്കും, ഇദ്ദേഹം വന്ന് നമ്മളെ പുകഴ്ത്താനാണോ? പക്ഷെ അടുത്ത് കഴിഞ്ഞിട്ട് പറയും, ഒരു വൈഷ്ണവൻ ബ്രാഹ്മണനേക്കാളും ഉയർന്നതാണ്. ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടുന്നവൻ, ബ്രഹ്മത്തെ അറിയുന്നവനാണ് ബ്രാഹ്മണൻ. പക്ഷെ ഒരു ഭഗവാനെ അറിയുന്നവൻ വൈഷ്ണവനാണ്. അപ്പോൾ ഒരു വൈഷ്ണവനാകാൻ ഒരുവൻ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിക്കേണ്ട ആവശ്യമില്ല. ഏതൊരുവനും ഭഗവത് സേവനം ചെയ്താൽ അവന് ബ്രാഹ്മണനേക്കാൾ ഉയർന്ന സ്ഥാനം കിട്ടും. അപ്പൊ അദ്ദേഹം ഇത് പറഞ്ഞ് സ്ഥാപിച്ചപ്പോൾ എല്ലാവർക്കും, ആ ഓഡിയൻസ് എല്ലാവരും അദ്ദേഹത്തിന്റെ കാൽക്കൽ വന്ന് വീണ് അദ്ദേഹത്തിന്റെ കാൽപാദത്തിലെ ജലം സ്വീകരിക്കാൻ തിരക്കായിരുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എല്ലാവരും അവിടെ ഉന്തും തള്ളും ഒക്കെ ആയി. അവസാനം അത് ഓർഗനൈസ് ചെയ്തവര് ഇദ്ദേഹത്തിന്റെ കാലില് ജലം കഴുകി ബക്കറ്റിൽ ഒഴിച്ച് അത് തളിച്ചു കൊടുത്തു എന്ന് പറയും. അപ്പോൾ എല്ലാവർക്കും അത് സ്വീകരിച്ചു. കാരണം ആർക്കും ഇതിലേക്ക് വരാം, ഒരു പരിശുദ്ധ ഭക്തിയിലേക്ക് വരാൻ ഏതൊരുവനും സാധിക്കും. അതിന് കുലം, ജാതി, അവന്റെ സൗന്ദര്യം, അവന്റെ വയസ്സ്, അവന്റെ ജനനം, അവന്റെ സമ്പത്ത്, ഇതൊന്നും ആശ്രയിച്ചല്ല ഭക്തി. നമുക്കിപ്പോ ശബരിയും ഒരു ഉദാഹരണമാണല്ലേ? ശബരി കാട്ടുവർഗത്തിൽ ഉള്ള സ്ത്രീയായിരുന്നു ശബരി. എന്നിട്ടും ശബരിക്ക് ശ്രീരാമനെ കാണാൻ സാധിച്ചു. ഇപ്പൊ നമ്മളൊക്കെ ഇപ്പൊ ഒരു വിവാഹം എന്ന് പറയുമ്പോൾ എന്തെല്ലാമാണ് നോക്കുന്നത്? ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവന്റെ വിദ്യാഭ്യാസം, അവന്റെ സമ്പത്ത്, സൗന്ദര്യം, കുടുംബമഹിമ എല്ലാം നോക്കിയേ നമ്മൾ ചെയ്യൂ. പക്ഷെ ഭഗവാൻ ഇതൊന്നും നോക്കണില്ല. കണ്ടോ? ഭഗവാൻ ആ ഭക്തി കൊടുക്കാനായിട്ട് ഈ കണ്ടീഷൻ ഒന്നും നോക്കുന്നില്ല. ആ ഹൃദയം മാത്രം, ആ ആഗ്രഹം, നമ്മൾ എവിടെ, ഏത് കുലം, നമ്മളുടെ സമ്പത്ത്, ഇതൊന്നും നോക്കാതെ ഭഗവാനിൽ എത്ര ആത്മാർത്ഥമായിട്ട് സേവനം ചെയ്യുന്നു എന്നും ആണ് ഭഗവാൻ നോക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ നമുക്ക് കിട്ടുക? ഈ ഭക്തിയില് നമ്മൾ ഏത് കുലത്തിലും ഏത് ഇതിലൊക്കെ ജനിച്ചാലും നമുക്ക് ആ ഭക്തിയിലോട്ട് വരാനായിട്ട് ആരുടെ സഹായം വേണം? ഭക്തന്റെ, അല്ലെ? ഒരു ഭക്തന്റെ സഹായത്തോടെ നമുക്ക് ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. അപ്പം ശുദ്ധ ഭക്തിയുത ഈ PDS എന്ന് പറയുന്നത് പ്യുവർ ഡിവോഷണൽ സർവീസ് എന്ന് ഉദ്ദേശിച്ച് എഴുതിയതാണ്. ശുദ്ധ ഭക്തിയുത സേവനം തികച്ചും സ്വയം പര്യാപ്തവും സ്വതന്ത്രവുമാണ്. അപ്പൊ നമ്മളുടെ ഭക്തി, നമ്മളുടെ ജനനം, നമ്മളുടെ
വേദങ്ങളിൽ ചെയ്യുന്ന തപശ്ചര്യ, വർണ്ണാശ്രമ ധർമ്മം ഇതൊന്നും ആശ്രയിക്കുന്നതല്ല. ഇതൊന്നും ആവശ്യമില്ല ഭക്തി ചെയ്യാനായിട്ട്. നേരത്തെ ഇതൊക്കെ നോക്കി അല്ല ഭക്തി ചെയ്യുന്നത്. ഭക്തി ശുദ്ധവും 3 ആവശ്യകതയിൽ നിന്ന് സ്വതന്ത്രവുമാണ്. അപ്പൊ എന്തൊക്കെയാണ് ആവശ്യകതകളിൽ? 1, പുണ്യകരമായ ജനനം. ഇതില് നമ്മളിപ്പോ 2ാമത്തെ പാരഗ്രാഫ് വായിച്ചു അല്ലേ? അപ്പൊ ആദ്യത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാം. നമ്മളെ പുസ്തകത്തില് ശ്രീല രൂപ ഗോസ്വാമി ഇതുവരെ ഉപദേശിച്ചതിന്റെ സാരം ഇങ്ങനെ സംഗ്രഹിക്കാം. ഭൗതിക കാര്യങ്ങളിലോ ആത്മീയ ദീപ്തിയിൽ വിലയം പ്രാപിക്കാനോ ഉള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരാൾക്ക് ഭക്തിയുത സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താൻ സാധ്യമല്ല. ഭൗതിക പരിഗണനകൾക്കൊക്കെ അപ്പുറത്താണ് ഭക്തിയുത സേവനം. അത് ഏതെങ്കിലും രാജ്യത്തിന്റെയോ സമൂഹത്തിന്റെയോ വർഗത്തിന്റെയോ പരിതസ്ഥിതിയുടെയോ 4 അതിരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതുമല്ല. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് പോലെ ഭക്തി സേവനം സർവാതിശായിയാണ്, അഹൈതുകവുമാണ്. ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ? അത് ഏത് ശ്ലോകമാണ്? ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു ഭക്തിയുത സേവനം സർവാതിശായിയാണ്, അഹൈതുകമാണ്. ശ്രീമദ് ഭാഗവതം 1ാമത്തെ സ്കന്ധത്തില് 2ാമത്തെ അധ്യായത്തിലെ 6ാമത്തെ ശ്ലോകമാണ് അല്ലെ? അപ്പൊ അതാണ് ഭക്തി എന്ന് പറയുന്നത്. എന്താണ്? ഭൗതികമായ കാരണമൊന്നുമില്ല. എല്ലാ ജീവികളുടെയും ഭരണഘടനാപരമായ എല്ലാ പദവികൾക്കും തുറന്നു കൊടുക്കുകയാണ് ഭക്തിയുത സേവനം. ഒരു തരത്തിലുമുള്ള ചിന്ത കൂടാതെ അത് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ജീവാത്മാക്കളുടെ എല്ലാം വ്യവസ്ഥാപിത ധർമ്മമാണ്. എല്ലാ ജീവാത്മാക്കളുടെയും ധർമ്മമാണ് ഭക്തി എന്ന് പറയുന്നത്. അടുത്ത പാരഗ്രാഫ് നിത്യാനന്ദ പ്രഭുവിന്റെ ആ നിത്യാനന്ദ വംശത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അതിനെ ഒരുപാട് ഫൈറ്റ് ചെയ്തു. അദ്ദേഹം അവസാനം വിജയം നേടുകയും ചെയ്തു. അടുത്ത പാരഗ്രാഫില് 64ാമത്തെ പേജില് 2ാമത്തെ പാരഗ്രാഫില് പറയുന്നതാണ്. പടിഞ്ഞാറൻ നാടുകളിൽ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാന ശില ആത്മീയ ആചാര്യനായ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ സരസ്വതി ഗോസ്വാമി പ്രഭുപാദരുടെ കാഴ്ചപ്പാടാണ്. അദ്ദേഹത്തിന്റെ നിയോഗത്തെ അടിസ്ഥാനമാക്കി പാശ്ചാത്യ നാടുകളിൽ എല്ലാ വിഭാഗത്തിൽ നിന്നുമുള്ള ആളുകളെയും ഞങ്ങൾ പ്രസ്ഥാനത്തിൽ ചേർക്കുന്നു. ബ്രാഹ്മണരെന്ന് വിളിക്കപ്പെടുന്നവർ അവകാശപ്പെടുന്നത് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിക്കാത്തവർക്ക് പൂണൂൽ ധരിക്കാനോ 1ാംകിട വൈഷ്ണവനാകാനോ പാടില്ല എന്നാണ്. അതാണ് ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവർ, ആ കുലത്തിൽ ജനിക്കാത്തവർക്ക് പൂണൂലിടാൻ സാധിക്കില്ല, 1ാംകിട വൈഷ്ണവരാകാൻ പാടില്ല എന്നാണ്. പക്ഷെ ഈ സിദ്ധാന്തത്തെയാണ് വൈഷ്ണവ തത്വത്തിൽ അംഗീകരിക്കാത്തത്. എന്നാൽ ഞങ്ങൾ ഈ സിദ്ധാന്തം അംഗീകരിക്കുന്നില്ല. കാരണം ശ്രീല രൂപ ഗോസ്വാമിയുടെയോ മതഗ്രന്ഥങ്ങളുടെയോ പിന്തുണ ഇതിനില്ല. ഇനി രൂപ ഗോസ്വാമി പല പ്രൂഫ് തരികയാണ് എന്തുകൊണ്ടാണ് നമ്മൾ ഈ കുലത്തിനെ, പുണ്യമായ ജന്മം, ആ ജനനത്തെ ആവശ്യകത ഇല്ല എന്നുള്ളതിന് പല ശാസ്ത്രങ്ങളിലുള്ള ശ്ലോകങ്ങൾ വെച്ച് പറയുകയാണ്. ഏത് കുലത്തിൽ ജനിച്ചവനും അവൻ ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്നില്ല. അവന് ബ്രാഹ്മണന്റെ ക്വാളിറ്റി ഉണ്ടാക്കിയെടുത്താൽ മതി. അതിന് ആദ്യം അടുത്ത പാരഗ്രാഫ് തൊട്ട് ഓരോ പ്രൂഫ് പറയാണ്. ഭക്തിയുത സേവനം നടത്തുകയും കൃഷ്ണാബോധം നേടുകയും ചെയ്യുക എന്നത് ഓരോരുത്തരുടെയും ജന്മാവകാശമാണെന്ന് ശ്രീല രൂപ ഗോസ്വാമി എടുത്തു പറയുന്നുണ്ട്. പല മതഗ്രന്ഥങ്ങളിൽ നിന്നും ഇത് അദ്ദേഹം തെളിവ് നിരത്തുകയാണ്. അപ്പൊ ആദ്യം അദ്ദേഹം തെളിവ് നിരത്തുന്നത് പത്മപുരാണത്തില്. പത്മപുരാണത്തില് വസിഷ്ഠൻ ദിലീപനോട് പറയുന്ന ഭാഗം, അവിടെ പറയുന്ന എന്താണ്? ഒന്ന് വായിക്കാമോ ആരെങ്കിലും? രാജൻ വായിച്ചോളൂ. രാജൻ, ഭക്തി സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘ് മാസത്തിൽ ഡിസംബർ ജനുവരി പ്രഭാത സ്നാനം നടത്താനുള്ള അവകാശം പോലെ തന്നെ കന്ദപുരാണത്തിൽ കാശി ഖണ്ഡം എന്ന ഭാഗത്തും ഇക്കാര്യം പറയുന്നുണ്ട്. മയൂരധ്വജം എന്ന രാജ്യത്തിൽ ശൂദ്രരിലും താഴെയുള്ള അധസ്ഥിത വർഗത്തിൽപ്പെട്ടവരെ ഭക്തിയുത സേവനത്തിലെ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. ശരിയായ വസ്ത്രം ധരിച്ച് നെറ്റിയിൽ തിലകവും
കയ്യിൽ ജപമാലയും കഴുത്തിൽ തുളസിമാലയും ആയി നിൽക്കുന്ന അവരെ കണ്ടാൽ അവർ വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്ന് തോന്നും. സാധാരണ ബ്രാഹ്മണരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ രണ്ട് പ്രൂഫാണ് പറഞ്ഞ. ഒന്ന് പത്മപുരാണത്തില് ദിലീപനോട് വസിഷ്ഠൻ പറയുന്നതാണ്, ഭക്തി സേവനം എല്ലാവരുടെയും അവകാശമാണ്. അതായത് ഈ തണുത്ത മാസത്തില് കുളിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉള്ളത് പോലെ ഭക്തി സേവനം എല്ലാവരുടെയും അവകാശമാണ്. ഇനി അടുത്ത പറയുന്നത് കാശിഖണ്ഡം എന്ന ഭാഗത്ത്, സ്കന്ദപുരാണത്തിൽ കാശിഖണ്ഡം എന്ന ഭാഗത്ത് പറയുന്നതാണ്, ശൂദ്രരെക്കാളും താഴ്ന്ന ജാതിയിലുള്ളവർ പോലും ഒരു ബ്രാഹ്മണരെക്കാൾ ശുദ്ധീകരിക്കപ്പെട്ടു മയൂരധ്വജം എന്ന രാജ്യത്ത്. അപ്പൊ അവര് വൈഷ്ണവ രീതിയിൽ ഡ്രസ്സ് ചെയ്ത് നിൽക്കുമ്പോൾ തിലകും കണ്ടിമാലയും എല്ലാം ധരിച്ച് ശരിയായ വസ്ത്രം ധരിച്ച് നിൽക്കുമ്പോൾ വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്ന് തോന്നും. ആ ശൂദ്രരിലും താഴെയുള്ള ജാതിയിൽപ്പെട്ടവർ പോലും ബ്രാഹ്മണരെക്കാൾ ശുദ്ധീകരിക്കപ്പെട്ടു. അപ്പൊ ഇവിടെ രണ്ട് ഇതാണ് പറഞ്ഞത്. ഇനി അടുത്ത പാരഗ്രാഫില് ഹരിഭക്തി വിലാസത്തിലെ ഉദാഹരണമാണ്. അവിടെ ഹരിഭക്തി വിലാസം എന്ന് പറയുന്ന ആരാണ് എഴുതിയത്? ഹരിഭക്തി വിലാസ് സനാതന സ്വാമി സനാതന ഗോസ്വാമി, രൂപഗോസ്വാമിയുടെ ജ്യേഷ്ഠനാണ് സനാതന ഗോസ്വാമി. വൈഷ്ണവൻ എങ്ങനെയാണ് ഒരു ബ്രാഹ്മണനായി, അതായത് ഏത് ജാതിയിലും ഉള്ള വ്യക്തി ആ ഒരു ക്വാളിറ്റിയിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് ഒരു ഉപമ വെച്ചിട്ട് പറയാൻ. വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടിട്ടുള്ള ഏതൊരാളും തീർച്ചയായും ബ്രാഹ്മണനായി തീരും. രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ ആൽക്കമിക് ഇരുമ്പിനെ സ്വർണമാക്കി മാറ്റാൻ കഴിയും. ഈ മെർക്കുറിയുമായിട്ട് ചേരുമ്പോൾ അത് സ്വർണമായി മാറുന്നു. അതുപോലെ ഏതൊരു കുലത്തിൽ ജനിച്ചവനാണെങ്കിലും അവൻ എങ്ങനെയാ ആരുമായിട്ട് ചേരുമ്പോഴാ അവന്റെ വൈഷ്ണവ ക്വാളിറ്റിയിലേക്ക് വരുന്നത്? ആരുമായിട്ട് ചേരുമ്പോഴായിരിക്കും? പറഞ്ഞോളൂ മാതാജി. ഒരു യഥാർത്ഥ ആത്മീയാചാര്യൻ, ആചാര്യനിലൂടെ അല്ലേ? അതായത് ആധികാരികം, അത് പ്രധാനമാണ്. ശരിയായ അധികാരിയായിരിക്കണം. നമ്മുടെ ആ ഡിസൈപ്ലിക് സക്സഷൻ അല്ല, ഗുരുശിഷ്യ പരമ്പര, ശരിയായ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്ന ഒരു ആചാര്യനുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് അവൻ ഒരു വൈഷ്ണവനായി മാറുകയാണ്. ശരിയായ അധികാരിയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ ആത്മീയ ആചാര്യന് ആര് വേണമെങ്കിലും വൈഷ്ണവ വിശ്വാസിയാക്കി മാറ്റാനാകും. അങ്ങനെ ആർക്കും ഉത്തമ ബ്രാഹ്മണനാകാൻ സാധിക്കും. ഇത് നമ്മളിപ്പം റിയൽ ലൈഫിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലേ. ഏത് തലത്തിലുള്ള ആൾക്കാരാണ് ഉയർന്ന ഭക്തരായത്? ശ്രീല പ്രഭുപാദ് അമേരിക്കയിൽ പോയി ഹിപ്പികളായിട്ടുള്ള അത്രയും താഴ്ന്ന തലത്തിലുള്ള വ്യക്തികളെയാണ് ഉത്തമ ഭക്തന്മാരാക്കി മാറ്റിയത്. അതാണ് ഒരു ആത്മീയ ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിച്ചാൽ അവന്, അപ്പൊ ആ നിർദ്ദേശം അനുസരിച്ച് ആത്മീയ ആചാര്യൻ പറഞ്ഞു കൊടുക്കുന്ന അതുപോലെ ചെയ്ത് പ്രവർത്തിച്ചാൽ അവന് ഏത് തലത്തിലാണെങ്കിലും അവൻ ഉയർന്ന് വൈഷ്ണവനാകാൻ. ഒരു വൈഷ്ണവനാകുക എന്ന് പറഞ്ഞാൽ അവൻ ഓൾറെഡി ബ്രാഹ്മണനാണ്. വൈഷ്ണവ ക്വാളിറ്റിയിൽ ബ്രാഹ്മണ ക്വാളിറ്റി വരുന്നുണ്ട്. ഇപ്രകാരം വൈഷ്ണവനായി തീരുന്നതോടെ അയാളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ തീർന്നു എന്ന് ധരിക്കരുത്. അതാണല്ലേ വൈഷ്ണവനായി എന്ന് പറഞ്ഞ എല്ലാം ഇനി ഞാൻ, അതായത് ചിലരുണ്ട് ദീക്ഷ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു, എനിക്ക് ദീക്ഷ കിട്ടിയല്ലോ, ഇനിയിപ്പം ഒന്നുമില്ല, ഇനിയിപ്പം ഞാൻ രക്ഷപ്പെട്ടു, എന്തോ അച്ചീവ് ചെയ്ത പോലെയാണ്. പക്ഷെ നമ്മളെ ഹരിനാമ ദീക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? ദീക്ഷ എന്ന് പറയുമ്പോൾ ഇനിഷിയേഷൻ എന്ന് പറഞ്ഞാൽ തുടക്കം മാത്രമാണല്ലേ. അവിടുന്ന് അവൻ എന്ത് ചെയ്യണം? അത് തുടരണം. ഇപ്രകാരം വൈഷ്ണവനായി തീർന്നാൽ അയാളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ തീർന്നു എന്ന് ധരിക്കരുത്. ശ്രീല രൂപഗോസ്വാമി പറയുന്നുണ്ട്, തുടർന്നും വൈഷ്ണവ ചിട്ടയനുസരിച്ച് ജീവിക്കുക എന്നത് സർവപ്രധാനമാണ്. ആത്മീയ ആചാര്യനെ സ്വീകരിച്ച് ഉപനയനം കഴിഞ്ഞാൽ ഭക്തിയുത സേവനത്തിന്റെ ചിട്ടയും ക്രമവും ചട്ടങ്ങളും കണിശമായി തന്നെ പാലിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ അയാൾ പതീതനായി തീരും. താൻ കൃഷ്ണന്റെ ശരീരത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും ഈ ഘടകത്തിന്റെ മാറ്റമില്ലാത്ത ധർമ്മമാണ് പൂർണ്ണത്തെ കൃഷ്ണനെ സേവിക്കുക എന്നതെന്നും അയാൾ എപ്പോഴും ഓർക്കണം.
കൃഷ്ണനെ സേവിക്കാതിരിക്കുന്നതും പതനത്തിന് കാരണമാകും. മറ്റു തരത്തിൽ പറഞ്ഞാൽ വൈഷ്ണവ രീതി സ്വീകരിച്ചു എന്നതുകൊണ്ട് മാത്രം ഉത്തമ ബ്രാഹ്മണന്റെ നിലയിലേക്ക് ഉയരുന്നില്ല. വളരെ കർശനമായി തന്നെ അതിൻ്റെ തത്വങ്ങൾ അംഗീകരിച്ച് സ്വധർമ്മം മുറ തെറ്റാതെ അനുഷ്ഠിക്കുകയും വേണം. ഒരു വൈഷ്ണവനായി ഞാൻ എത്തി എന്ന് പറഞ്ഞാൽ ഒന്ന് നിർത്തുകയല്ല, ബാക്കി അങ്ങോട്ടും അവനത് കർശനമായിട്ട് അതിൻ്റെ തത്വങ്ങൾ അംഗീകരിച്ച് തുടർന്നും ജീവിക്കണം. ഇല്ലെങ്കിൽ പതനം സംഭവിക്കും. ഇനി അഥവാ അബദ്ധത്തിൽ പതനം സംഭവിച്ചാൽ എന്തെങ്കിലും പ്രായശ്ചിത്തം ചെയ്യണോ? പതനം സംഭവിച്ചാൽ ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം ഉണ്ടല്ലോ, പതനം സംഭവിച്ചാൽ ദുരാചാരം സംഭവിച്ചോളും അദ്ദേഹത്തിന് എന്നും ഭക്തി സേവനത്തിൽ ഒഴുകി നിൽക്കുന്ന ഒരാളായതുകൊണ്ട് തുടർന്ന് ചെയ്യാനല്ലേ പറയുന്നു മാതാജി? എനിക്ക് മുറിഞ്ഞാണ് കേൾക്കുന്നത്, എന്റെ നെറ്റിന്റെ കുഴപ്പമാണ്. ഭക്തിയുത സേവനം തുടർന്നും ചെയ്താൽ മതി എന്നല്ലേ പറയുന്നത്? ഹരേ കൃഷ്ണ. അത് ഏത് ശ്ലോകമാണ് ഭഗവത്ഗീതയിലെ? അഭിചേത് സുദുരാചാർ. ശ്ലോകം ഓർമ്മ ഉണ്ടോ? അഭിജയ സുരാചാരോ ഭജതേ മാമനന്യവാക് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസ്ഥിതോത്സഹ. സാധുരേവ സമന്തം അല്ലേ? എന്തെങ്കിലും അബദ്ധത്തിൽ വീഴ്ച പറ്റിയാലും അവനെ സാധുവായിട്ട് തന്നെ കാണണമെന്നാണ് ഭഗവാൻ പറയുന്നത്. അബദ്ധത്തിൽ വീഴ്ച പറ്റിയാലും അവൻ പ്രായശ്ചിത്തം ഒന്നും ചെയ്യണ്ട, തുടർന്നും ഭക്തിയുത സേവനം ചെയ്താൽ മതി. അതാണ് തുടർന്നും നമ്മൾ ഭക്തിയുത സേവനം. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിച്ചാൽ മനസ്സിലാവും. അവരവരുടെ ധർമ്മം കൃത്യമായി അനുഷ്ഠിച്ചു പോന്നാൽ പതനത്തിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല എന്ന് ശ്രീലരൂപ ഗോസ്വാമി പറയുന്നു. ഇനി ഒരു പതനം സംഭവിച്ചാൽ തന്നെ വൈഷ്ണവൻ പ്രായശ്ചിത്തം ചെയ്യേണ്ടതില്ല. തുടർന്നും ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ പൂർണ്ണമായി പാലിക്കുക മാത്രമേ വേണ്ടൂ. അപ്പോൾ പതനം സംഭവിച്ചാൽ എന്ത് ചെയ്താൽ മതി? നമ്മൾ ആ ഭക്തിയുത സേവനം വീണ്ടും കൂടുതൽ നമ്മൾ നാമം ജപിക്കുക, കൂടുതൽ ആ സേവനത്തിൽ തീവ്രമായിട്ട് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുക. ഇതാണ് വൈഷ്ണവ സമ്പ്രദായത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു അത്ഭുതം എന്ന് പറയുന്നത്, അല്ലേ? അടുത്തത് ആത്മാവബോധത്തിന്റെ വിധാനത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിന് 3 മാർഗങ്ങളുണ്ട്: കർമ്മം, ജ്ഞാനം, ഭക്തി. അനുഷ്ഠാനപരമായ പ്രവർത്തികളാണ് കർമ്മത്തിന്റെ മണ്ഡലത്തിൽ, ജ്ഞാനം അഭ്യൂഹത്തിന്റെ മണ്ഡലമാണ്. ഭക്തി മാർഗം, അതായത് ഭക്തിയുത സേവനം സ്വീകരിച്ചവർക്ക് കർമ്മമാർഗമോ ജ്ഞാനമാർഗമോ ആവശ്യമില്ല. അപ്പൊ ഭക്തിയുത സേവനം സ്വീകരിച്ചവർ കർമ്മമാർഗവും ജ്ഞാനമാർഗവും സ്വീകരിക്കേണ്ട. അനുഷ്ഠാനങ്ങൾക്കോ തത്വചിന്തകൾക്കോ സ്ഥാനമില്ല. അതാണ് ഭക്തിയുത സേവനത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഭക്തിയുത സേവനത്തിൽ എന്തെങ്കിലും അബദ്ധം പറ്റിയാൽ വീണ്ടും ഭക്തിയുത സേവനം തുടർന്നും ചെയ്യുക. അതാണ് അതിന് പ്രായശ്ചിത്തം. അല്ലാതെ വേറെ പ്രായശ്ചിത്തം ഒന്നും ആവശ്യമില്ല. ഇനി ഇതിനകത്ത് ജ്ഞാനത്തിന്റെയും കർമ്മത്തിന്റെയും ആവശ്യമില്ല. ഇനി അടുത്തത് പറയുന്നത് കൃഷ്ണൻ ഉദ്ധവരോട് 11:21-2 പറയുന്നത് എന്താണ്? ഭക്തി സേവനത്തിൽ ഉറച്ചു നിൽക്കുന്നതും നിയന്ത്രണ തത്വങ്ങൾ പാലിക്കുന്നതുമാണ് ഏറ്റവും നല്ല യോഗ്യത. യോഗ്യതയും അയോഗ്യതയും തമ്മിൽ ഇങ്ങനെ വേർതിരിക്കാം. ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലെത്തിയവർ പിന്നീട് ഒരിക്കലും ഫലദായകമായ കർമ്മങ്ങളോ ദാർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടുകയില്ല. ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. അടുത്തത് നമ്മൾ കാണുന്നത്, ഇനി വർണ്ണാശ്രമ ധർമ്മം നമ്മൾ പാലിക്കണോ വേണ്ടേ? വർണ്ണാശ്രമ ധർമ്മം പാലിക്കണോ വേണ്ടയോ? പാലിക്കണം എന്നാണ് പറയുന്നത്. ഭഗവാൻ തന്നെയാണ് വർണ്ണാശ്രമം ചാതുർവർണ്ണ്യം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഷ. അപ്പൊ ഭഗവാൻ തന്നെയാണല്ലോ അത് സൃഷ്ടിച്ചിരിക്കുന്നതും അത് പാലിക്കണം പറയുന്നത്. നമുക്ക് പാലിക്കണമെന്നാണ്. പക്ഷെ ശുദ്ധഭക്തന്മാര് അത് ആവശ്യമില്ല, അതാണ് ഇവിടെ പറയുന്നത്. കാരണം ഭഗവാൻ വർണ്ണാശ്രമ ധർമ്മം ഉണ്ടാക്കിയത് ഒരുപാട് ഭൗതികമായിട്ട് ആസക്തി വന്നവരെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവരാനാണ്.
ഇതിനൊരു ഉദാഹരണം ശരിക്കും വർണ്ണാശ്രമ ധർമ്മം പാലിച്ച് നമ്മൾ കൃഷ്ണാബോധത്തിൽ വന്നില്ലെങ്കിൽ അത് വേസ്റ്റ് ആണെന്നാ പറയുന്നത്. വെറുതെ വർണ്ണാശ്രമ ധർമ്മം ചെയ്തിട്ട് കാര്യമില്ല. അതിനൊരു ഉദാഹരണം പറയുന്നത്, നമ്മളൊരു കുട്ടിക്ക് മരുന്ന് കൊടുക്കുന്ന മരുന്ന് നല്ല കയ്പാണ്. പക്ഷെ നമ്മൾ എന്തുകൂടെ കൊടുക്കും മരുന്നിന്റെ കൂട്ടത്തിൽ? എന്തെങ്കിലും ഒരു മധുരം കൂടെ ചേർത്ത്. അപ്പൊ കുട്ടിക്ക് ആ മധുരം കണ്ട് കഴിക്കും അല്ലേ? ഒരു മധുരം ഉള്ളത് കൊണ്ട് ആ മധുരം കൊടുത്താണ്, അല്ലെ ഈ സിറപ്പിനകത്തൊക്കെ മധുരം ചേർക്കുന്നത് കുട്ടികൾ കഴിക്കാൻ വേണ്ടിയാണ്. ശരിക്കും മധുരം ഉള്ളിൽ ചെല്ലാൻ വേണ്ടി അല്ല മധുരം ചേർക്കുന്നത്. എന്താണ് ഉള്ളിൽ ചെല്ലേണ്ടത്? ആ മരുന്ന് ഉള്ളിൽ ചെല്ലണം. അതാണ് ഫൈനലായിട്ട് വേണ്ടത്. അതുപോലെ ഈ കുട്ടികൾക്ക് മരുന്ന് കഴിക്കാൻ താല്പര്യമില്ലാത്ത പോലെ ബദ്ധജീവാത്മാക്കൾക്ക് ഭക്തിയിലേക്ക് വരാൻ താല്പര്യമില്ല. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? ഭക്തിയിലേക്ക് അവർക്ക് കൂടുതൽ ഭൗതിക ആഗ്രഹങ്ങളാണ് ഉള്ളത്. അപ്പൊ ആ ഭൗതിക ആഗ്രഹങ്ങൾ നിറവേറ്റാൻ കുട്ടികൾക്ക് മധുരം കൊടുക്കുന്ന പോലെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ വേണ്ടി ഈ വർണ്ണാശ്രമ ധർമ്മം കൊടുത്ത്, അപ്പൊ അതില് ഇപ്പം എന്താ ഗൃഹസ്ഥ ജീവിതത്തിൽ അവർക്ക് ഭൗതികമായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ആസ്വദിക്കാം. പക്ഷെ ഒരു നിയന്ത്രണത്തിൽ നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം. ഈ നിയന്ത്രണത്തിൽ അർജുനോട് അർജുനോട് പറയുന്നത്, നീ വർണ്ണാശ്രമ ധർമ്മപ്രകാരം നീ ക്ഷത്രിയനാണ്. അപ്പൊ ക്ഷത്രിയനായി ജനിച്ച നീ ക്ഷത്രിയ ധർമ്മം പാലിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു വിടുന്നില്ലേ? ഓക്കെ, അത് കർമ്മയോഗം വന്നതുകൊണ്ട് പറഞ്ഞ. പക്ഷെ അതിന്റെ എസെൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്തിയാണല്ലോ എസെൻസ്, അല്ലേ? അപ്പൊ ആ ഭാഗത്ത് അത് ഭഗവാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ഓരോന്ന് പറയുന്നത്. ഒറ്റയടിക്ക് ഭക്തിയിലേക്ക് വരണില്ല. നമ്മൾ ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്തിയുടെ കടലിലങ്ങ് മുങ്ങിക്കിടക്കുവാണ്. അപ്പൊ ആ കർമ്മമൊക്കെ നമ്മൾ വിട്ടു. ഇപ്പൊ നമ്മളെ കർമ്മയോഗം ഒന്നും ഇതിൽ വരില്ല. അപ്പൊ ഭക്തിയുടെ ഇതിൽ മുങ്ങിക്കിടക്കുമ്പോൾ ആ സ്റ്റേജൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങ് ഡെപ്തില് കടലിന്റെ അടിത്തട്ടിലോട്ട് വരികയാണ്, അല്ലേ? അപ്പോ മോളിൽ പറയുന്ന വർണ്ണാശ്രമം അതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഈ വർണ്ണാശ്രമം ഒക്കെ കൊടുത്തത് തന്നെ എന്തിനാണ്? ഫൈനലി നമ്മള് ഭക്തിയിലേക്ക് വരാനാണ്. ഭക്തി ഇല്ലാതെ വർണ്ണാശ്രമം ചെയ്തിട്ട് കാര്യമില്ല. അതിന് ഒരു ഉദാഹരണമുണ്ട്. ഒരു ശ്ലോകം ഇപ്പൊ നാരദ മഹർഷി അതിന് പ്രൂഫ് നമുക്ക് എല്ലാത്തിനും പ്രൂഫ് രൂപഗോസ്വാമി തന്നിട്ടുണ്ട്. അത് എവിടുന്നാ? പ്രഭു ഹരേ. ഗീതയിൽ തന്നെ സർവധർമ്മ പരിത്യജിക്കാന്ന് ഭഗവാൻ ലാസ്റ്റ് പറയുന്നില്ലേ? അതും വരുന്നുണ്ട് നമ്മളെ പ്രൂഫിൽ. അവസാനം ഭഗവാൻ പറയുന്നില്ലേ സർവധർമ്മൻ? അതിൽ തന്നെ പറയുന്നു വർണ്ണാശ്രമ ധർമ്മം എല്ലാം ഉപേക്ഷിച്ചോളൂ, അല്ലെ? അത് നമ്മളെ പ്രൂഫിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് വരുന്നുണ്ട്. ഭക്തിരസാമൃത സിന്ധുവിൽ അതും പറയുന്നുണ്ട്. ഇപ്പൊ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോ പ്രൂഫും എടുക്കാം. അത് ഏതാണെന്നാണ് ഞാൻ നോക്കുന്നത് അവിടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 ഹരേ. ഇത് കാണുന്നുണ്ടോ? സ്ക്രീൻ കാണുന്നുണ്ടോ? ഇതൊന്ന് മലയാളമാക്കി നോക്കട്ടെ, എങ്ങനെ വരുമെന്ന് അറിയില്ല. ഓക്കെ. त्यक्त्वा स्वधर्मं चरणाम्बुजं हरे भजन्न पक्वोत्थापदे ततो यदि यत्रा को वा भद्रमभूतमुष्य किं को वार्ताप्तोऽत्यभजतां स्वधर्मता. അപ്പൊ ഇത് ആരാണ്? നാരദ മഹർഷി വ്യാസദേവനോട് പറയുന്നതാണ്. ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നതിനായി ഭൗതിക തൊഴിലുകൾ ഉപേക്ഷിച്ച ഒരാൾ ചിലപ്പോൾ അപക്വമായ അവസ്ഥയിൽ വീണുപോയേക്കാം. ഭൗതിക തൊഴിൽ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ഇപ്പൊ വർണ്ണാശ്രമ ധർമ്മം ഉപേക്ഷിച്ച് ആ വ്യക്തി എന്ത് ചെയ്യുന്നു? ഭക്തിയുത സേവനം ചെയ്യുവാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ വ്യക്തി വീണുപോയേക്കാം. എന്നിരുന്നാലും അയാൾ പരാജയപ്പെടുമെന്ന അപകടമില്ല. വീണുപോയാലും സാരമില്ല, ആ വ്യക്തി പരാജയപ്പെടുന്നില്ല. മറുവശത്ത് എന്താ സംഭവിക്കുന്നത്? ഒരു ഭക്തനല്ലാത്തയാൾ, ഭക്തിയില്ല, പക്ഷെ ഈ വർണ്ണാശ്രമ ധർമ്മം പൂർണ്ണമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് അയാൾ ചെയ്തു. അയാൾ ഒന്നും നേടുന്നില്ല. പൂർണ്ണമായും തൊഴിൽപരമായ കർത്തവ്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നുവെങ്കിലും അയാൾ ഒന്നും നേടുന്നില്ല. അത് വേസ്റ്റ് ആണ്. കാരണം അതുകൊണ്ട് കുറെ പുണ്യം അയാൾ ആർജിക്കും. ജനന മരണ ചക്രത്തിൽ നിന്ന് അയാൾ വെളിയിൽ പോകുന്നില്ല. പക്ഷേ ഭക്തിയുത സേവനം ചെയ്തു, വർണ്ണാശ്രമം ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഒക്കെ വീണു പോയാലും സാരമില്ല. കാരണം ഭക്തി എന്താണ് ചെയ്യുന്നത്? അടുത്ത ജന്മം അടുത്താലും ആ ഭക്തി കൂടെ വരും. ഭക്തി ചെയ്യാനുള്ള അവസരം കൂടുതൽ ചെയ്യാൻ ഉതകുന്ന ഒരു ശരീരമായിരിക്കും ആ വ്യക്തിക്ക് ലഭിക്കുക, അല്ലേ? അപ്പൊ അതാണ് ആദ്യത്തെ പ്രൂഫ് നമുക്ക് രൂപഗോസ്വാമി തരുന്ന ശ്രീമദ് ഭാഗവതത്തില്
1.5.17 ഇത് ഒരു നല്ല ശ്ലോകമാണ്. ഈ ശ്ലോകം നമ്മൾ കാണാൻ പഠിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഇനി ഭക്തി വൈഭവമൊക്കെ ചെയ്യുമ്പോൾ ഈ ശ്ലോകമൊക്കെ പഠിക്കേണ്ടതായിട്ടുണ്ട്. കാണാതെ പഠിക്കേണ്ട ഒരു ശ്ലോകമാണിത്. അപ്പോൾ ഇവിടെ പറയുന്നു, തന്റെ നിയുക്ത ധർമ്മങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ കൂടി ശ്രീഹരിയുടെ പാതാരവിന്ദങ്ങളെ നേരിട്ട് അഭയം പ്രാപിക്കുന്നവൻ തെറ്റുകാരനാകുന്നില്ല. അതല്ല, ഏതു പരിതസ്ഥിതിയിലും അയാളുടെ നില സുരക്ഷിതമായിരിക്കുകയും ചെയ്യും. എന്തെങ്കിലും ദുർജന സമ്പർക്കം മൂലം ഭക്തി സേവനത്തിൽ ഭ്രഷ്ടനായാൽ തന്നെ, അഥവാ ഭക്തി സേവനം പൂർത്തീകരിക്കാനാവാതെ അകാലത്തിൽ മരിച്ചുപോയാൽ തന്നെയും അത് നഷ്ടമാകുന്നില്ല. അതേസമയം വർണ്ണാശ്രമ ധർമ്മങ്ങൾക്ക് അനുസൃതമായി കർമ്മങ്ങൾ ചെയ്താൽ പോലും കൃഷ്ണാവബോധം ഉണ്ടാകുന്നില്ലെങ്കിൽ മനുഷ്യജന്മത്തിന്റെ പൂർണ്ണമായ സദ്ഫലം അനുഭവിക്കാൻ സാധിക്കുകയില്ല. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായകമല്ലെന്ന് മനസ്സിലാക്കാതെ ഐന്ദ്രിയ സംതൃപ്തിക്കു വേണ്ടി പരക്കം പായുന്ന ബദ്ധാത്മാക്കൾക്ക് ലഭിക്കുന്ന ജനന മരണങ്ങളുടെ പുനരാവർത്തി മാത്രമായിരിക്കും എന്ന് ചുരുക്കം. അപ്പൊ നല്ല പെർഫെക്റ്റ് ആയിട്ട് വർണ്ണാശ്രമം ഒക്കെ ഫോളോ ചെയ്തു, പക്ഷെ ഭക്തി ചെയ്യുന്നില്ലെങ്കിൽ എന്താണ്? ജനനം, പുനരധി മരണം, അതായിരിക്കും ആ വ്യക്തിക്ക് കിട്ടുക. വീണ്ടും ഇങ്ങനെ ജനന മരണത്തിൽ തുടർന്നിരിക്കും. പക്ഷെ ഭക്തി ചെയ്തു, വർണ്ണാശ്രമം നന്നായിട്ടൊന്നും ചെയ്തില്ല, പക്ഷെ ഭക്തി ചെയ്ത് പൂർത്തീകരിച്ചില്ല, അതിനു മുമ്പേ മരിച്ചു പോയാലും ആ വ്യക്തിക്ക് അതിൽ നഷ്ടമേ ഇല്ല, അല്ലെ? ഭക്തി ഒരിക്കലും നഷ്ടപ്പെടില്ല. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ നമുക്ക് ചൈതന്യ മഹാപ്രഭു പറയുന്ന ശ്ലോകം, കിബാ വിപ്രാ കിബാ ന്യാസി ശൂദ്രകേനേനയ യേ കൃഷ്ണ തത്വവേത്ത സേ ഗുരുഹയ. കിബാ വിപ്രാ കിബാ ന്യാസി ശൂദ്രകേനേനായ യേ കൃഷ്ണ തത്വവേത്ത സേ ഗുരുഹയ. ഇതും നല്ലൊരു ശ്ലോകമാണ്, നമുക്ക് കോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ശ്ലോകമാണ്. കിബാ വിപ്രാ കിബാ ന്യാസി ശൂദ്രകേനേനയ യേ കൃഷ്ണ തത്വവേത്ത സേ ഗുരുഹയ. ഇവിടെ പറയുന്ന ബ്രാഹ്മണനായാലും സന്യാസിയായാലും ശൂദ്രനായാലും അവൻ ആരായാലും കൃഷ്ണന്റെ ശാസ്ത്രം അറിഞ്ഞാൽ അയാൾക്ക് ആത്മീയ ഗുരുവാകാൻ കഴിയും. അപ്പൊ ഇതില് ഏത് വർണ്ണാശ്രമത്തിൽ നിൽക്കുന്നവനാണെങ്കിലും കൃഷ്ണ തത്വം അറിഞ്ഞാൽ അവന് ഗുരുവാകാൻ സാധിക്കും. ഇനി നമുക്ക് അടുത്തത് ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നു. ഋഷഭദേവന്റെ ഉപദേശമാണ്. മാതാജി 8 ഏതാണത് മനസ്സിലായിട്ടില്ല. 8 ഇത് ചൈതന്യ ചരിതാമൃതം മധ്യലീലയില് 8.128 ശ്ലോകമാണ്. ചൈതന്യ ചരിതാമൃതം മധ്യലീല ശ്രീ ചൈതന്യ മഹാപ്രഭു രാമാനന്ദ റായും തമ്മിലുള്ള സംഭാഷണത്തിൽ വരുന്നതാണ് ഈ ശ്ലോകം. ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫിൽ വരുന്ന ഋഷഭദേവൻ തന്റെ പുത്രന്മാരെ ഉപദേശിക്കുന്നത്. കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. വാസുദേവന്റെ നേർക്ക് സ്നേഹമെന്ന സരള വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം അവർക്ക് ഭൗതിക പ്രകൃതിയുടെ കർശനമായ ആ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അങ്ങനെ ഇരിക്കെ വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ശ്രദ്ധരായാൽ പോലും ഭഗവാൻ വാസുദേവനെ സ്നേഹിക്കാത്തവർ തങ്ങൾക്ക് ലഭിച്ച മനുഷ്യരൂപത്തെ ദുഷിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കണ്ടോ, ഇവിടെ ഋഷഭദേവൻ എന്ന് പറയുന്ന ആരാണ്? ഭഗവാൻ തന്നെയാണല്ലേ? ഭഗവാന്റെ പറഞ്ഞു മാതാജി. ഭരത മഹാരാജന്റെ പിതാവാണ് ഋഷഭദേവൻ, അല്ലേ? അപ്പം ഋഷഭദേവന്റെ പിതാവ് ഭഗവാനെ പോലെ ഒരു വ്യക്തി മകനായിട്ട് വരണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, എന്നെ പോലെ ഒരാൾ വേറെ ഇല്ല, ഞാൻ തന്നെ. അങ്ങനെ ഭഗവാൻ തന്നെ അവതരിക്കുന്നതാണ് ഋഷഭദേവനായിട്ട്. അദ്ദേഹത്തിന്റെ മകനാണ് പിന്നെ നമ്മുടെ ഭരതരാജാവ്, അല്ലേ? അപ്പൊ ഋഷഭദേവൻ പിന്നീട് ഒരു അവധൂതനായി പോകുന്ന ഒരു ഭാഗമൊക്കെ ഉണ്ട്. അപ്പൊ ആ ഋഷഭദേവൻ തന്റെ 100 മക്കളുണ്ട്. ആ മക്കളെടുത്ത് അതിൽ മൂത്തതാണ് ഭരതരാജാവ്. മക്കൾക്ക് ഉപദേശിക്കുന്നതാണ് ആ വാസുദേവനെ സ്നേഹിക്കണം, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ കർക്കശമായിട്ട് വർണ്ണാശ്രമമൊക്കെ ചെയ്തിട്ട് അവർ വാസുദേവനെ സ്നേഹിച്ചില്ലെങ്കിൽ ആ മനുഷ്യജന്മത്തെ അവർ ദുഷിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നു. ഇനി അടുത്തത് ഭഗവാൻ ഉദ്ധവരോട് പറയുന്നതാണ്. ഭാഗവതത്തിൽ 11.11.32. ഇതല്ല 11.
വരത്തില്ല. ഓക്കെ, നോക്കട്ടെ. അപ്പൊ അതിനകത്ത് എന്താണ് പറയുന്നത് ഒന്ന് വായിക്കാമോ? തന്റെ നിയുക്ത ധർമ്മങ്ങൾ ബുക്കില് തന്റെ വൈഷ്ണവ ധർമ്മങ്ങൾ വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ടാണല്ലോ, കേൾക്കണില്ല. ആരാണ് വായിച്ചുകൊണ്ടിരുന്നത്? ഉദയ ഹരേ മാതാജി. വൈഷമാതാജിയായിരുന്നു വായിച്ചത് തോന്നുന്നു. നിയുക്ത കർമ്മങ്ങൾ മുഴുവനും ഉപേക്ഷിച്ച് എന്നിൽ പൂർണ്ണമായും അഭയം പ്രാപിക്കുകയും എന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നതാണ് ഉത്തമൻ. എന്ന് വച്ചാൽ മനുഷ്യ സ്നേഹം, ധാർമ്മിക മൂല്യം, സദാചാരം, പരാർത്ഥത, രാഷ്ട്രീയം, സാമൂഹ്യക്ഷേമ എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ ഭൗതിക ലോകത്തിന്റെ കണക്കിൽ മാത്രമേ നല്ല മനുഷ്യരാകുന്നുള്ളൂ എന്നർത്ഥം. ശ്രീമദ് ഭാഗവതവും വേദപ്രമാണങ്ങളും നമ്മെ പഠിപ്പിക്കുന്നതും കൃഷ്ണാവബോധമുള്ളവർ മറ്റുള്ളവരെക്കാൾ വളരെ ഉയർന്ന പടിയിലാണെന്ന സത്യമാണ്. ഇതേ കാര്യം കരഭാജനം ഓക്കെ, അപ്പൊ അതാണ് ഭഗവാൻ ഉദ്ധവരോട് പറയുന്ന 11.11.32. ഇനി അടുത്തത് കരഭാജന മുനി നിമി മഹാരാജാവിനോട് പറയുന്നതാണ്. ഇതും 11ാമത്തെ സ്കന്ധത്തില് വരുന്നതാണ്. 11ാമത്തെ സ്കന്ധത്തില് 5ാമത്തെ അധ്യായത്തിലെ 41ാമത്തെ ശ്ലോകം. അത് വേറെ ആരെങ്കിലും ഒന്ന് വായിക്കാമോ? നേരത്തെ ആരായിരുന്നു പ്രഭു വായിച്ചെന്ന് പറഞ്ഞു? കൃഷ്ണ മാതാജി. മാതാജി വായിച്ചോ. നിമി മഹാരാജാവിനോട് കരഭാജന മുനി നിമി മഹാരാജാവിനോട് പറയുന്നുണ്ട്. രാജൻ, വർണ്ണാശ്രമങ്ങൾക്കനുസൃതമായ നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ ഋണവിമുക്തനായി തീരുന്നു. മഹർഷിമാരോടോ പൂർവ്വപിതാക്കളോടോ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തോടോ അയാൾക്ക് യാതൊരു ബാധ്യതയും പിന്നെ അവശേഷിക്കുന്നില്ല. പാപകർമ്മങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടി അയാൾ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതുമില്ല. ഭക്തിയുത സേവന നിഷ്ഠയോടെ നടത്തുക മാത്രമേ വേണ്ടൂ. പിറന്നു വീഴുമ്പോൾ തന്നെ മനുഷ്യൻ പലതരത്തിലും ഋണബദ്ധരാണ്. വേദങ്ങളും മറ്റു മതഗ്രന്ഥങ്ങളും വായിക്കുന്നത് കൊണ്ട് അവർ ഋഷിമാരോട് കടപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന് വ്യാസനിർമ്മിതമായ ഗ്രന്ഥങ്ങൾ നാം പ്രയോജനപ്പെടുത്തുന്നു. വ്യാസദേവൻ നമുക്ക് വേണ്ടി വേദങ്ങൾ എഴുതി. അതിനു മുമ്പ് വേദങ്ങൾ വാമൊഴിയായി തലമുറകളിലേക്ക് പകരുകയായിരുന്നു പതിവ്. വേദമന്ത്രങ്ങൾ ശിഷ്യന്മാർ കേട്ടു പഠിക്കുകയായിരുന്നു പണ്ടൊക്കെ. പിൽക്കാലത്ത് ഇനിയുള്ള കാലം ആളുകൾ ഓർമ്മശക്തി കുറവുള്ളവരായിരിക്കുമെന്ന് മനസ്സിലാക്കി അവയെല്ലാം എഴുതി സൂക്ഷിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതിന്റെ ഫലമായിട്ടാണ് പുരാണം, വേദാന്തം, മഹാഭാരതം, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥരൂപത്തിൽ വൈദിക ജ്ഞാനം മുഴുവനും അദ്ദേഹം വകതിരിച്ചു തന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഒരുപാട് കടമകളുണ്ടല്ലേ. ഒരാൾ ജനിക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മളുടെ മാതാപിതാക്കളോട് കടപ്പെട്ടിരിക്കുന്നു, പൂർവ്വ പിതാക്കൾക്ക് കടപ്പെട്ടിരിക്കുന്നു. കാരണം നമ്മൾ ജനിക്കുമ്പോൾ നമ്മൾ ആസ്വദിക്കുന്ന ഈ ധനമൊക്കെ പൂർവികരുണ്ടാക്കിയ സ്വത്തുക്കളൊക്കെ നമ്മൾ ആസ്വദിക്കണം. അപ്പൊ അവരടുത്ത് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ പറയുന്നുണ്ട്, ഈ കടം വീട്ടാനാണ് മരണശേഷം അവർക്ക് പിണ്ഡം അർപ്പിക്കുന്നത്. പിന്നെ ബന്ധുക്കളോട്, സുഹൃത്തുക്കളോട്, മനുഷ്യമർഗത്തില് മൊത്തത്തില് ദേവന്മാരോട് കടപ്പെട്ടിരിക്കുന്നു അല്ലെ. ദേവന്മാര് നമുക്ക് മഴയും വെയിലും എല്ലാം തരുന്നു. പിന്നെ ഋഷിമാരോട് കടപ്പെട്ടിരിക്കുന്നു. കാരണം ആ ഋഷിമാര് ഇപ്പം വേദവ്യാസൻ നമുക്ക് വേണ്ടിയാണ് ഗ്രന്ഥങ്ങൾ എഴുതിയത്. അതിനു മുമ്പ് പറഞ്ഞാണ് വായ്മൊഴിയായിരുന്നു. പിന്നെ കലിയുഗത്തിലുള്ള മന്ദസുമന്ദമതയോ മന്ദഭാഗ്യരായിട്ടുള്ള അല്ലെ, അങ്ങനെയുള്ള ജനങ്ങൾക്ക് വേണ്ടി വ്യാസദേവൻ ഇത് എഴുതി, ഈ ഗ്രന്ഥങ്ങൾ എഴുതി. അപ്പോൾ അങ്ങനെ ഋഷിമാരടുത്തും ഒക്കെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. മൃഗങ്ങളോടും മൊത്തത്തിൽ നമ്മൾ സമൂഹത്തിലോട് കടപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഭക്തിയുത സേവനത്തോടെ എല്ലാ കടമകളും ഉപേക്ഷിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കുന്നവന് പിന്നെ ഒരു കടവും ശേഷിക്കുന്നില്ല. അതാണ് ഈ കരഭാജന മുനി നിമി മഹാരാജുവിന് കൊടുക്കുന്ന ഉപദേശത്തിന്റെ സാരം അതാണ് അല്ലെ. എല്ലാ കടങ്ങളും ഭഗവാനിൽ നമ്മൾ വേരിന് വെള്ളം ഒഴിക്കുന്നു എന്ന് പറയുന്നത് തന്നെ അല്ലെ. വേരിന് വെള്ളം ഒഴിക്കുന്ന പോലെ നമ്മൾ ഭഗവാന് ഭക്തിയുത സേവനം ചെയ്ത എല്ലാ കടവും ഒരു കടവും ശേഷിക്കുന്നില്ല. ഇനി അടുത്ത പ്രൂഫ് നേരത്തെ പ്രഭു പറഞ്ഞ പോലെ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം ഭജ. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ 18:66 എന്നെ ആശ്രയിക്കുക, ഞാൻ നിങ്ങളെ അല്ലെ എല്ലാ ധർമ്മവും എന്ന് പറഞ്ഞാൽ വർണ്ണാശ്രമ ധർമ്മം എല്ലാം ഉപേക്ഷിച്ചോളൂ, എന്നെ ആശ്രയിച്ചാൽ മതിയല്ലേ.
എല്ലാ ധർമ്മവും ഉപേക്ഷിച്ച് എന്നിൽ അഭയം തേടുക, എല്ലാ പാപങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിക്കാമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു. ഭഗവാന് സ്വയം സ്വാത്മാർപ്പണം ചെയ്യുന്നതിൽ പിന്നീട് മറ്റു കടങ്ങൾ നിറവേറ്റാൻ സാധിക്കുകയില്ലല്ലോ എന്ന് ചിലർ ചിന്തിച്ചേക്കാം. പക്ഷേ ഭഗവാൻ ആവർത്തിച്ചു പറയുന്നു, സംശയിക്കേണ്ട, മറ്റു പ്രവർത്തനങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നത് കൊണ്ട് നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് കരുതേണ്ട. ഞാൻ നിനക്ക് പൂർണ്ണ സംരക്ഷണം നൽകും. ഇതാണ് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. ഇനി അടുത്ത പ്രൂഫ് അടുത്ത തെളിവായിട്ട് പറയുന്ന അഗസ്ത്യ സംഹിതയില് വേദഗ്രന്ഥങ്ങളിലെ, അതൊന്ന് വായിക്കാമോ? അഗസ്ത്യ സംഹിതയിലുണ്ട്. ഇതുവരെ വായിക്കാത്തവർ, വായിക്കാൻ അവസരം കിട്ടാത്തവർ കൂടുതൽ ചിന്തകൾ അഗസ്ത്യ സംഹിതയിലുണ്ട്. വേദഗ്രന്ഥങ്ങളിലെ ക്രമീകരണ തത്വങ്ങൾ ഒന്നും ജീവൻ മുക്താത്മാർക്ക് ബാധകമല്ലാത്തതുപോലെ മതാനുഷ്ഠാന തത്വങ്ങൾ ഒന്നും തന്നെ ശ്രീരാമചന്ദ്രന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ബാധകമല്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ശ്രീരാമന്റെയോ ശ്രീകൃഷ്ണന്റെയോ ഭക്തന്മാർ മുക്താത്മാക്കളാണ്. അതിനാൽ അവർ വേദഗ്രന്ഥങ്ങളിൽ പറയുന്ന അനുഷ്ഠാന ക്രമങ്ങൾ പാലിക്കേണ്ടതില്ല. ശ്രീമദ് ഭാഗവതത്തിൽ 11:5-42 കരഭാജന മുനി നിമി മഹാരാജാവിനോട് പറയുന്നു, രാജൻ, അർദ്ധദൈവങ്ങളെ ആരാധിക്കുന്നത് ഉപേക്ഷിച്ചിട്ട് ശക്തി മുഴുവൻ ഭഗവാൻ കൃഷ്ണനിൽ ഭക്തിയുത സേവനം നടത്തുന്നതിന് കേന്ദ്രീകരിക്കുന്നവൻ ഭഗവാന് ഏറ്റവും പ്രിയങ്കരനാണ്. അങ്ങനെയിരിക്കെ അബദ്ധവശാലോ യാദൃശ്ചികമായോ അയാൾ നിശ്ചിത കർമ്മങ്ങൾ വല്ലതും ചെയ്തു പോയാൽ തന്നെ അതിന് പ്രായശ്ചിത്തമോ ശുദ്ധീകർമ്മങ്ങളോ ചെയ്യേണ്ടതില്ല. ഹൃദയത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നത് കൊണ്ട് ഭക്തന്റെ യാദൃശ്ചികമായ തെറ്റ് അദ്ദേഹം കാരുണ്യപൂർവ്വം ക്ഷമിക്കുകയും തിരുത്തുകയും ചെയ്തുകൊള്ളും. ഭഗവാൻ കൃഷ്ണൻ തന്റെ ഭക്തരുടെ കാര്യത്തിൽ സവിശേഷ താല്പര്യം കാണിക്കുമെന്നും ഭക്തന്മാരുടെ പതനത്തിനിടയാക്കുന്നതെന്നും സംഭവിക്കുകയില്ലെന്നും ഭഗവത്ഗീതയിൽ പലവട്ടം ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഭഗവാൻ സദാ അവരെ കാത്തുകൊള്ളും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ അതാണ് എല്ലാ ഭക്തിയുത സേവനം എന്ന് പറയുന്ന വർണ്ണാശ്രമധർമ്മത്തെ, നമ്മളുടെ പുണ്യമായ ജനനത്തെ, ശുദ്ധീകരണത്തിന്റെ ആചാരങ്ങൾ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല, അല്ലേ? ഭക്തിയെ മാത്രമാണ് ആശ്രയിക്കുന്നത്. അപ്പൊ നമ്മൾ എന്തേലും ഈ പുണ്യജന്മത്തിന് നമുക്ക് പല ഉദാഹരണങ്ങള് ശാസ്ത്രത്തിൽ നിന്ന് രൂപഗോസ്വാമി കോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും അബദ്ധത്തിൽ വീണാലും എന്ത് ചെയ്താൽ മതി? സൊല്യൂഷൻ എന്താ? കൂടുതൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുക. ജ്ഞാനം കർമ്മത്തിന്റെ ആവശ്യമില്ല. പിന്നെ ഏറ്റവും നല്ല യോഗ്യത ഭക്തി സേവനത്തിൽ ഉറച്ചു നിന്ന് നിയന്ത്രണ തത്വങ്ങൾ പാലിക്കുക എന്നുള്ളതാണ്. ഇനി വർണ്ണാശ്രമ ധർമ്മവും ആവശ്യമില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ച് നമ്മളെല്ലാവരും സാധനാ ഭക്തി ചെയ്യുന്നവരാണ്, അല്ലേ? അപ്പൊ ഇതൊക്കെ ശുദ്ധ ഭക്തന്മാർക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ശുദ്ധഭക്തിയിൽ എത്താത്തത് കൊണ്ട് എന്താണോ നമ്മളോട് ചെയ്യാൻ നിർദ്ദേശിക്കുന്നത് അതെല്ലാം നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലേ? നമ്മൾ ഈ ഭക്തിരസാമൃത സിന്ധു കണ്ട് നമ്മൾ ഞാൻ ഇതാണ് ഫോളോ ചെയ്യുന്നതെന്ന് അങ്ങനെ നമ്മൾ ബ്ലൈൻഡ് ആയിട്ട് ഫോളോ ചെയ്യരുത്. കാരണം നമ്മുടെ ശിക്ഷാഗുരുക്കന്മാർ നമ്മളോട് നിർദ്ദേശിക്കുന്നത് നമ്മൾ ഫോളോ ചെയ്യുക. കാരണം നമ്മളൊന്നും ഈ ലെവലിൽ എത്തിയിട്ടില്ല. ഇത് ഒരു പരിശുദ്ധ ഭക്തൻ സംബന്ധിച്ചാണ് ഇതെല്ലാം നമുക്ക് ഉപേക്ഷിക്കാം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഭക്തി ഇതില് 5-ാമത്തെ അധ്യായം കഴിഞ്ഞു നമ്മള്. ഇനി 6-ാമത്തെ അധ്യായം. 6-ാമത്തെ അധ്യായം എല്ലാരും ഒന്ന് വായിച്ചിട്ട് വരണം കേട്ടോ. ആകെ 3 പേജേ ഉള്ളൂ. 5. കാരണം 6-ാമത്തെ അധ്യായം എന്ന് പറയുന്നത് നമ്മുടെ ഭക്തിയുടെ 64 അംഗങ്ങളുണ്ട്. 10, 10, 44 അങ്ങനെയാണ് ഇതിനകത്ത് തന്നിരിക്കുന്നത്. ആദ്യം 10 തരും, പ്രധാനപ്പെട്ട 10, പിന്നെ അടുത്ത 10 നിർദ്ദേശങ്ങൾ, പിന്നെ മറ്റ് നിർദ്ദേശങ്ങൾ, അങ്ങനെ മൊത്തവും 64 അംഗങ്ങളുണ്ട്. ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ടാണ് 7-ാമത്തെ അധ്യായം തൊട്ട് പറയുന്നത്. അപ്പൊ 6-ാമത്തെ അധ്യായത്തിൽ എല്ലാം കൂടെ സംക്ഷിപ്തമായിട്ട് എന്തൊക്കെയാണ് ആ നിർദ്ദേശങ്ങൾ എന്നാണ് പറയുന്നത്. 6-ാമത്തെ അധ്യായത്തില് ശരിക്കും ഹരിഭക്തി വിലാസം ആരാണ് എഴുതിയത്? സനാതന ഗോസ്വാമി. സനാതന ഗോസ്വാമി എഴുതിയ ഹരിഭക്തി വിലാസത്തില് ഒരു വൈഷ്ണവൻ അനുഷ്ഠിക്കേണ്ട ചില വിധികളുണ്ട്.
അതാണ് രൂപഗോസ്വാമി അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ രൂപഗോസ്വാമി ഇവിടെ പറയുകയാണ്. അടിസ്ഥാന തത്വങ്ങൾ മാത്രമേ അദ്ദേഹം പറയുന്നുള്ളൂ, വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ ഭക്തിരസാമൃത സിന്ധയിൽ അടിസ്ഥാനമായിട്ട് 64 അംഗങ്ങൾ ചെയ്യുന്നത് എന്തൊക്കെയാണ്. ഇനി ഈ 64-ല് ഏറ്റവും ഉത്തമമായിട്ടുള്ള, അതിൽ 64-ൽ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള 5 ഏതാണ്? അതാണ് നമ്മൾ ഇനി അങ്ങോട്ടുള്ള ചാപ്റ്റേഴ്സിലെല്ലാം പഠിക്കാൻ പോകുന്നത്. അപ്പൊ 6-ാമത്തെ അധ്യായത്തിൽ എല്ലാം കൂടെ ഓരോ 1, 2, 3 എന്നും ഇതിന് നമുക്ക് നോക്കിയാൽ കാണാം, 1, 2, 3 എന്നും പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഇനി അതില് ഓരോ ഭാഗങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ടാണ്. 7, 8, 9, 10, 11, 14-ാമത്തെ അധ്യായം വരെയാന്ന് തോന്നുന്നു. 14, 15-ാമത്തെ അധ്യായം വരെ ഇതിനെ കുറി 64 അംഗങ്ങള് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്, ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ഓക്കെ, അപ്പൊ 6-ാമത്തെ അധ്യായം നമ്മൾ എടുക്കുന്നില്ല, എല്ലാരും വായിച്ചിട്ട് വരിക. 7-ാമത്തെ തൊട്ടാണ് എടുക്കുക. ഓക്കെ, കാരണം 6-ാമത്തത് 7 തൊട്ട് ഞാനിപ്പോ പറഞ്ഞ ആ 15-ാമത്തെ 14-ാമത്തെ അധ്യായമാണെന്ന് തോന്നുന്നു. അത്രയും അധ്യായത്തിലുള്ളതെല്ലാം സംക്ഷിപ്തമായിട്ട് പറയുന്നതേ ഉള്ളൂ. അപ്പൊ എല്ലാരും വായിച്ചിട്ട് വരില്ലേ നാളെ? മാതാജി വായിക്കാം മാതാജി. മാതാജി ഫസ്റ്റത്തെ സ്ക്രീൻഷോട്ട് എടുത്ത ആ ശ്ലോകം ഒന്ന് ഞാൻ എടുക്കാൻ വിട്ടുപോയി. ഫസ്റ്റത്തെ ശ്ലോകം മാതാജി ആദ്യം എടുത്തേ സ്വധർമ്മ അതാണല്ലേ? 2 ശ്ലോകം. അത് ശ്ലോക നമ്പർ 1.5.17 കാണുന്നില്ലല്ലേ? അറ്റൻഡൻസോ? ഇട്ടിട്ടുണ്ട് മാതാജി. നീതു മാതാജി ഇട്ടിട്ടുണ്ടേ മാതാജി. ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ സ്പെല്ലിംഗ് ഒക്കെ തെറ്റായിരിക്കും. നമ്മൾ ഭാഗവതത്തിൽ നോക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇതിനകത്ത് ഇംഗ്ലീഷിൽ നിന്ന് മലയാളം ആക്കുന്നതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട്. ഇതെല്ലാം മാതാജി ഫസ്റ്റത്തെ ശ്ലോകമില്ല മാതാജി പഠിക്കണം എന്ന് പറഞ്ഞ ശ്ലോകം. അത് ശ്രീകൃഷ്ണ നാമാഭി ന ഭവേദ്ഗ്രാഹി. ഓ അത് ഓക്കെ ഓക്കെ. ആ അതെല്ലാം സ്ലൈഡ് മാതാജി നമ്മളെ ഗ്രൂപ്പിൽ അത് ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ. ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് മാതാജി. നമ്മളെ ഗ്രൂപ്പിലിടും. പഠിക്കാനുള്ള 4 ശ്ലോകങ്ങൾ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടേ. ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. ശരി ശരി മാതാജി. മാതാജിക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ആദ്യത്തെ ശ്ലോകം. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാധ്യാനാമൃതം അനുകൂലേന കൃഷ്ണാനു ശീലാന ഭക്തി ഉത്തമം. പിന്നെ സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷിക്കേന ഋഷികേശ സേവനം ഭക്തിരുച്യതേ അധ ശ്രീകൃഷ്ണനാമാദി ന ഭവേദ്ഗ്രാഹ്യമിന്ദ്രിയേ സേവോന്മുഖേ ഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരദ്യത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ പ്രഭു. ഹരേ കൃഷ്ണ. മാതാജി പ്ലേലിസ്റ്റില് ലാസ്റ്റിലത്തെ 1-2 വീഡിയോസ് ആഡ് ചെയ്തിട്ടില്ല തോന്നുന്നു, ഇതിൽ കാണുന്നില്ല. അപ്ഡേറ്റ് ചെയ്യാൻ ഇന്ന് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ മാതാജി. ഇന്നത്തെയും എല്ലാം അപ്ഡേറ്റ് ചെയ്തേക്കാം. ഓക്കെ ബ്രോ. ശ്രീകൃഷ്ണ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇന്ന് നമ്മളെ ക്ലാസ് നേരത്തെ തീർന്നു. ഇത് കൊച്ചു ചാപ്റ്റർ ആയിരുന്നു. പിന്നെ 6-ാമത്തത് എല്ലാരും വായിച്ചിട്ട് വരിക. അത് മനസ്സിലായില്ലേലും കുഴപ്പമില്ല, കാരണം അതിലെ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് 7-ാമത്തെ അധ്യായം തൊട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെ ക്ലാസ് കറക്റ്റ് ടൈമിന് തീർന്നു മാതാജി. ഇന്ന് കറക്റ്റ് ടൈമിന് തീർന്നു. ഹരേ കൃഷ്ണ. നമ്മൾ എക്സ്ട്രാ ടൈം എടുക്കുന്നതാണ്. ഇന്നലെയൊക്കെ 10 മണിയായി നമ്മൾ ഇറങ്ങിയപ്പോ 10 മണിയായി. അതെ. 10 ഇന്ന് മണിയാകുമ്പോൾ അതുകൊണ്ട് നമുക്ക് അമ്പലം കിടക്കാൻ നേരം. അതെ, ഉറങ്ങാൻ നേരത്തെ എണീക്കുന്നത് കൊണ്ട് ഉറങ്ങാനുള്ള സമയമാണ്. അപ്പൊ ഇന്ന് നമുക്ക് നേരത്തെ ഇറക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. കൽപതരുഭ്യസ്യ കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി, മഹാരാജ് കി ജയ്. ഗൗർ
ഹരി ഹരി ഹരി